Hello friends, in the number no linear equations in two variables and solve jam and elimination method on a number use jay another. Easy questions on a nokunother. Even number no canarium, it equations in x in the coefficients say 2 on same on. Upon x in eliminate is the colour. Rand equation ilum positive 2x on. Or a sign on. Random or a sign on a vernathingil, ad either random positive or a lingle random negative on a vernathingil. Equation equal Tamil subtraction on a jay and other. Equation 1 minus 2 vanangil jayam, a lingle equation 2 minus 1 jayam. Yan equation 1 minus 2 on a jayam. Upon 2x minus 2x etriana 0. We will eliminate x. Y minus minus 2y. Y minus minus 2y is 3y. Then, positive 3y equal to 10 minus minus 2. 10 minus minus 2 is positive 12. That is 3y equal to 12. Then, y equal to 12 divided by 3. That is 4. ഇനി നമുക്ക് y കിട്ടിക്കഴിഞ്ഞാൽ അത് ഇതിൽ ഏതെങ്കിലും ഒരു ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് x കണ്ടെത്താം. ഞാൻ ഇപ്പോ ഇക്വേഷൻ 1 എടുക്കുകയാണ്. 2x plus y. y ക്ക് പകരം 4 എന്ന് എഴുതാം. equal to 10. 2x equal to 10 minus 4 അതായത് 6. അപ്പോൾ x equal to 6 divided by 2 അതായത് 3. അപ്പോൾ x ഉം y ഉം കിട്ടിയല്ലോ ഒരു ക്വസ്റ്റ്യൻ നോക്കാം ഈ രണ്ട് ഇക്വേഷനെ ഇക്വേഷൻ 1 ഇക്വേഷൻ 2 എന്ന് മാർക്ക് ചെയ്യാം ഇവിടെ നോക്കിയാൽ അറിയാം രണ്ട് ഇക്വേഷനിലും y യുടെ കോഫിഷ്യന്റ് സെയിം ആണ് ഒരെണ്ണം പോസിറ്റീവും ഒരെണ്ണം നെഗറ്റീവും ആണ് അങ്ങനെ വരുമ്പോൾ ഇക്വേഷൻ 1 പ്ലസ് ഇക്വേഷൻ 2 ആണ് ചെയ്യേണ്ടത് അഡിഷൻ ആണ് ചെയ്യേണ്ടത് അപ്പോൾ ഇക്വേഷൻ 1 പ്ലസ് 2 x പ്ലസ് 3x എന്ന് പറഞ്ഞാൽ 4x 2y മൈനസ് 2y ആഡ് ചെയ്താൽ എന്താ കിട്ടുക 0 ആണ് 17 plus 27 is 44. That is 4x equal to 44 in the yellow. That is x equal to 44 divided by 4 equal to 11. Now, y solve jayam. X in the value equation 1 ilo, alengil equation 2 ilo substitute jay the odakana. Now, equation 1 yana, x plus 2y equal to 17. X in the value 11 on the 11 plus 2y equal to 17. That is 2y equal to 17 minus 11. That is 6. Then y equal to 6 divided by 2. That is 3. Now we have to ask this question. This question is equation 1, equation 2. This is the x in the coefficients is the same. Y in the coefficients is the same. Here x in the coefficient is 3. Here is 1. This equation is 3 going to multiply. Here is the x in the coefficient the same. Then equation 2 into 3. X into 3 is 3x. 5y into 3 is 15y. 27 into 3 is 81. This is equation 3 I mark. This is equation 1 and equation 3 solve. This is the x in the coefficient the same as the random positive. Now we have equation 1 minus 3 and equation 3 minus 1. Now 3 minus 1 is 3x minus 3x is 0, 15y minus 3y is positive 12y, 81 minus 21 is 60. That is 12y equal to 60, then y equal to 60 divided by 12. That is 5. In this equation 1 like substitute 3x plus 3 into y and 3 into 5 that is 15 equal to 21 3x equal to 21 minus 15 that is 6 x equal to 6 divided by 3 equal to 2 മറ്റൊരു question നോക്കാം ഇതില് x ന്റെ കോഫിഷ്യന്റ്സ് സെയിം അല്ല y യുടെ കോഫിഷ്യന്റ്സ് സെയിം അല്ല ഞാൻ ഇക്വേഷൻ 1 നെ ഒരു 2 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇതും 2x എന്ന് കിട്ടത്തില്ലേ അതല്ല ഞാൻ ഇക്വേഷൻ 1 നെ ഒരു 3 വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നതെങ്കിൽ എനിക്ക് ഇത് രണ്ടും 3y എന്നാണ് കിട്ടുക അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്താൽ മതി ഞാൻ ഇക്വേഷൻ 1 നെ 2 വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്യുക അപ്പോൾ 2x plus 2y equal to 6 എന്ന് കിട്ടും ഇതിനെ ഇക്വേഷൻ 3 ആയി മാർക്ക് ചെയ്യാം ഇനി ഇക്വേഷൻ 2 ഉം 3 ഉം കൂടിയാണ് സോൾവ് ചെയ്യാ രണ്ടിടത്തും 2x ആണ് രണ്ടും പോസിറ്റീവ് ആണ് അപ്പോൾ 2 3 ചെയ്യാം അല്ലെങ്കിൽ 3 2 ചെയ്യാം
ഞാൻ 3 - 2 ആണ് ചെയ്യുന്നത്. 2x - 2x എന്ന് പറഞ്ഞാൽ 0. 2y - 3y എന്ന് പറഞ്ഞാൽ -1y ഈക്വൽ ടു 6 - 8 എന്ന് പറഞ്ഞാൽ -2. -1y ഈക്വൽ ടു -2. അപ്പോൾ y ഈക്വൽ ടു എന്താണ്? +2. ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇക്വേഷൻ 1 ആണ് ഞാൻ ഇടുന്നത്. x + y = 3, അതായത് x + 2 = 3. അപ്പോൾ x = 3 - 2 = 1. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. എക്സിൻ്റെ കോയിഫിഷ്യൻസ് ഡിഫറൻ്റ് ആണ്, വൈയുടെ കോയിഫിഷ്യൻസ് ഡിഫറൻ്റ് ആണ്. പക്ഷേ ഇതിലെ പ്രശ്നം, 5 എന്ത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താലും എനിക്ക് 6 കിട്ടില്ല, അതുപോലെ 6 എന്ത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താലും 5 കിട്ടില്ല. വൈയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ, 2 എന്ത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താലും എനിക്ക് 3 കിട്ടില്ല തിരിച്ചു. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് എക്സ് അല്ലെങ്കിൽ വൈ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ എക്സ് ആണ് എലിമിനേറ്റ് ചെയ്യാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഈ 5 വെച്ച് സെക്കൻഡ് ഇക്വേഷനെ മൾട്ടിപ്ലൈ ചെയ്യുക, ഈ 6 വെച്ച് ഫസ്റ്റ് ഇക്വേഷനെ മൾട്ടിപ്ലൈ ചെയ്യുക. 5x - 6 എന്ന് പറയുമ്പോൾ 30x, 2y - 6 എന്ന് പറയുമ്പോൾ 12y, 23 - 6 എന്ന് പറയുമ്പോൾ 138. അതുപോലെ 6x - 5 എന്ന് പറയുമ്പോൾ 30x, 3y - 5 എന്ന് പറയുമ്പോൾ 15y, 30x - 5 എന്ന് പറയുമ്പോൾ 150. ഇതിന് ഇക്വേഷൻ 3, ഇക്വേഷൻ 4 എന്ന് എഴുതാം. ഇപ്പോൾ എക്സിൻ്റെ കോയിഫിഷ്യൻസ് സെയിം ആയല്ലോ, ഒരേ സൈനുമാണ്. അങ്ങനെയാണെങ്കിൽ 3 - 4 അല്ലെങ്കിൽ 4 - 3 ചെയ്യാം. ഞാൻ 4 - 3 ആണ് ചെയ്യുന്നത്. അപ്പോൾ 30x - 30x 0, 15y - 12y എന്ന് പറയുമ്പോൾ +3y, 150 - 138 എന്ന് പറയുമ്പോൾ 12. അതായത് 3y = 12 അല്ലെങ്കിൽ y = 12 / 3, അതായത് 4. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇക്വേഷൻ 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. 5x + 2y ക്ക് പകരം 2 × 4, അതായത് 8 = 23. 5x = 23 - 8, അതായത് 15. x = 15 / 5, അതായത് 3.